Hi guys, Assalamualaikum, welcome back to my channel. നമ്മൾ കുറേ ആയി ഗാർഡനിങ് വീഡിയോകൾ ചെയ്തിട്ട് ഇന്ന് നമുക്ക് അടിമയത്തിൽ നിറയെ പൂക്കൾ ഇത് കണ്ട അതിലൊക്കെ നിറയെ പൂക്കൾ വന്നിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ ഒരുപാട് പൂക്കൾ ഉണ്ടാവാനുള്ള രണ്ട് മൂന്ന് ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാം അപ്പോൾ ഈ ചെടികളിലൊക്കെ നിറയെ പൂക്കൾ വന്നിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അത്രയും വൈകിയത് അപ്പോൾ ഓരോ ചെടികളും പൂക്കളിലൊക്കെ വന്ന് കൊഴിഞ്ഞു പോയി ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ കാരണം ഈ പൂക്കളൊക്കെ പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോവുകയും ചെയ്യും അപ്പോൾ അടിമയത്തിൻ്റെ നിറയെ പൂക്കൾ ഉണ്ടാവാനുള്ള ഒരു നാല് ടിപ്സ് അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി ഒരു നാല് ടിപ്സ് ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നായിട്ട് നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിളാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ നിങ്ങൾക്ക് കിട്ടും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക കമൻറ്റും ചെയ്യുക ഷെയറും ചെയ്യുക അടിമയത്തിൽ ഇതുപോലെ ധാരാളം പൂക്കൾ ഉണ്ടാവാനും നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ചെടി നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതായത് ഒരു 8 മണിക്കൂർ വെയിൽ കിട്ടുന്ന ഭാഗത്ത് തന്നെ വെക്കണം ഷെയ്ഡൊന്നും ഇല്ലാതെ മരങ്ങളെ തണലോ അങ്ങനെ എന്തെങ്കിലും ഇല്ലാതെ ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളുന്ന ഭാഗത്ത് തന്നെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ധാരാളം പൂക്കൾ ഉണ്ടാവും ഇപ്പോൾ എൻ്റെ ഈ ചെടി ഇരിക്കുന്നത് ഒരു 5 മണിക്കൂറാണ് ഇവിടെ വെയിൽ കിട്ടുള്ളൂ അപ്പോൾ ഇതിപ്പോൾ ഒരു 8 മണിക്കൂറാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാവും എല്ലാ ചെടികളും ഒരേപോലെ പൂക്കൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ വാട്ടറിങ് ആണ് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും ഇതിന് നമ്മൾ ഡെസേർട്ട് റോസ് എന്ന് പറയണേ അപ്പോൾ അധികം വെള്ളം വേണ്ടാത്ത ഒരു ചെടിയാണ് ഈ അടീനിയം അപ്പോൾ നമ്മൾ നമ്മളെ പോട്ടിൽ ഒന്ന് ശ്രദ്ധിക്കുക പോട്ടിൽ നനവുണ്ടോ എന്ന് നോക്കിയിട്ട് ഒന്നരാടോ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിലൊരിക്കുക 4 ദിവസത്തിലിരിക്കുക അങ്ങനെയൊക്കെ നനച്ചാൽ മതി അതിപ്പോൾ നമ്മളെ ചെടി നമ്മളെ പോട്ട് ഇതിനൊക്കെ അനുസരിച്ചായിരിക്കും നമ്മൾ നനച്ചു കൊടുക്കേണ്ടത് അപ്പോൾ ഈ ഒരു പോട്ട് ഞാൻ നനച്ചു കൊടുത്തിട്ട് 3 ദിവസമായി കണ്ട ഇതിൻ്റെ ഈ ഭാഗമൊക്കെ നല്ല ഡ്രൈ ആയിട്ടായിരിക്കണം ഇനിയത് നല്ല മഴ പെയ്ത് പിന്നെ ഞാൻ നനച്ചു കൊടുത്തിട്ടില്ല ഇപ്പോൾ അതാ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട് ഇപ്പോൾ ഇന്നാണെങ്കിലും നല്ലൊരു മഴ വരാൻ ചാൻസ് ഉണ്ട് അതുകൊണ്ട് നനക്കണം എന്നില്ല പിന്നെ ഈ ഒരു പോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇപ്പോൾ ഇത് നല്ല നനവുണ്ട് ഉണ്ടാ ഇതിൻ്റെ ഈർത്ത് എപ്പോഴും നിലനിൽക്കാണ് ഉണങ്ങിയിട്ടില്ല അപ്പോൾ ഓരോ പോട്ട് നമ്മൾ നോക്കുക അതിൽ നനവുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് നനച്ചു കൊടുത്താൽ മതി പിന്നെ വെള്ളം കൂടുതലായാലുള്ള ഒരു പ്രശ്നം അതാണ് കണ്ടില്ലേ ഇതൊക്കെ ഈ മുട്ട തന്നെ കൊഴിഞ്ഞ് വീണതാണ് വെള്ളം കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ പൂവ് വിരിയാതെ തന്നെ മുട്ട് ഇതുപോലെ കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് അപ്പോൾ അതുകൊണ്ടാണ് ഇത് വെള്ളം കൂടുതലാവാൻ പാടില്ല എന്നുള്ളത് അതുകൊണ്ട് അതേപോലെ തന്നെ ഇതിൻ്റെ കാഡക്സും പെട്ടെന്ന് ചീഞ്ഞു പോകും വെള്ളം കൂടുതലായിട്ടുണ്ടെങ്കിൽ അപ്പോൾ മഴക്കാലം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വേറൊരു ഭാഗത്തേക്ക് മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണ് വേണം വെള്ളം കൂടിയാലും കുറഞ്ഞാലും ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട് കേട്ടോ മുട്ടകൾ ഇത് കണ്ടില്ലേ മുട്ടകൾ ചീഞ്ഞു പോണത് അപ്പോൾ നമ്മൾ നമ്മളെ പ്ലാന്റ്സും പോട്ടൊക്കെ ഒന്ന് ഒബ്സെർവ് ചെയ്യുക വെള്ളം കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ വാട്ടറിങ് ചെയ്തോട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും അതുപോലെ തന്നെ അതാ ഇതുപോലത്തെ നല്ല വട്ടുള്ള പോട്ട് ആഴം കുറഞ്ഞ നല്ല വട്ടുള്ള പോട്ടാണ് നമ്മൾ അടിയും വെക്കാൻ എപ്പോഴും നല്ലത് വേണ്ടിയില്ല പെട്ടെന്ന് തന്നെ ഇതിലത്തെ മണ്ണൊക്കെ ഡ്രൈ ആയി പോവും വെള്ളം കെട്ടി നിൽക്കാൻ ഒരിക്കലും ചാൻസ് ഇല്ല അതുപോലെ തന്നെ ഇതാ ഈ പോട്ട് കുറച്ച് ആഴം കൂടിയ പോട്ടായതുകൊണ്ടാണ് ഇതിലത്തെ മണ്ണ് കണ്ട അത്ര അങ്ങോട്ട് ഡ്രൈ ആയിട്ടില്ല അതുകൊണ്ട് തന്നെ വെള്ളം ഇത്തിരിയൊക്കെ കെട്ടി നിൽക്കുന്ന കാരണമാണ് ഇതിലത്തെ മുട്ടുകൾ കൊഴിഞ്ഞു പോണത് അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് ഇതിൻ്റെ വാട്ടറിങ് നിങ്ങൾ പോട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക അതിൽ വെള്ളം ഉണ്ടോയെന്നുള്ളത് അതിനനുസരിച്ചാണ് അതിന് നമ്മൾ നനച്ചു കൊടുക്കേണ്ടത് അപ്പോൾ ഒന്നരാടോ അല്ലെങ്കിൽ 3 ദിവസം കൂടുമ്പോഴൊക്കെ നിങ്ങളെ പോട്ടിൽ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് നനച്ചു കൊടുത്താൽ മതി ഇനി മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിന് ഫെർട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ എൻ്റെ എല്ലാ ചെടികൾക്കും ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളാണ് കൊടുക്കാറ് ഞാൻ അടീനിയത്തിനും ഓർഗാനിക് ഫെർട്ടിലൈസർ തന്നെയാണ് കൊടുക്കുക അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ
കടലപ്പിണ്ണാക്കും ചാണകവും വെള്ളത്തിലിട്ടിട്ട് ഒരു മൂന്നാല് ദിവസം വെള്ളത്തിലിട്ടിട്ട് കുളിപ്പിച്ചിട്ട് അതിലിരട്ടി വെള്ളം ചേർത്തിട്ട് ഒരു മഗ്ഗാണ് ഞാൻ എൻ്റെ ഈ പോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ചെടിക്കും അതിൻ്റെ പോട്ടിനും അനുസരിച്ചായിരിക്കും നിങ്ങൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിപ്പോൾ വലിയ പോട്ടും ആണ്, കുറച്ച് വലിയ പ്ലാന്റും ആണ്. അപ്പോൾ ഞാനൊരു മഗ്ഗ് വെച്ചിട്ടാണ് എൻ്റെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഓർഗാനിക് ഫെർട്ടിലൈസർ നമ്മൾ കൊടുക്കുന്നതിന് കൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അത് കുറച്ച് കൂടിപ്പോയാലും നമുക്കൊരു പ്രശ്നവും ചെടികൾ ചീത്തായി പോവാനോ ഉണങ്ങി പോവാനോ ഒന്നും ഒരു ചാൻസും ഇല്ല. ഇനിയിപ്പോൾ കെമിക്കൽ ഫെർട്ടിലൈസറാണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഈ പൊട്ടാഷ് ഇത് നല്ല ഫ്ലവറിങ് ഉണ്ടാവാനുള്ള ഒരു നല്ല വളമാണ്. അത് നമ്മൾ ഈ പ്ലാന്റിനും പോട്ടിനും അനുസരിച്ച് നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. കെമിക്കൽ ഫെർട്ടിലൈസർ ആകുമ്പോൾ ചെടികൾക്ക് നമുക്ക് വളം കൊടുക്കാനൊക്കെ എളുപ്പമാണ്. ഓർഗാനിക് ആയിട്ടുള്ള ഞാൻ കൊടുക്കുന്ന ഈ കടലപ്പിണ്ണാക്ക് ചാണകം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഈ കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കാൻ നമുക്ക് വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. അതിനും നല്ല ധാരാളം പൂക്കൾ ഉണ്ടാവുമെന്ന് ഞാൻ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്. ഞാൻ കുറേ കാലമായിട്ട് ഒരു 10 വർഷമായിട്ടുള്ള ചെടികളാണ് എൻ്റെ ഇതൊക്കെ. അപ്പോൾ ഇതിലൊക്കെ ധാരാളം എനിക്ക് പൂക്കൾ ഉണ്ടാവലുണ്ട് ഈ ഒരു നമ്മളെ ഓർഗാനിക് ആയിട്ടുള്ള വളം കൊടുക്കണതുകൊണ്ടോ തന്നെ. അപ്പോൾ പിന്നെ ഞാൻ വേറെ കെമിക്കൽ ഫെർട്ടിലൈസർ ഒന്നും പിന്നെ കൊടുക്കാതെ അതുകൊണ്ടാണ്. പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ കുറച്ച് എല്ല് പൊടിയും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചാണകം കിട്ടാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ കടലപ്പിണ്ണാക്കൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ല് പൊടി ഇപ്പം എല്ലാ വളത്തിൻ്റെ കടയിലും കിട്ടുമല്ലോ. അപ്പോൾ അത് നമ്മൾ ഇനി നാലാമത്തെ ടിപ്സ് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. പ്രൂൺ ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഇതിൽ ധാരാളം ബ്രാഞ്ചസ് വരാണ്ട്. ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട് ഈ ചെടിയിൽ. അപ്പോൾ കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തണം കേട്ടോ. ഈ ചെടികളൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയ കാരണം ഇതിലൊക്കെ ധാരാളം ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ ഓരോ ബ്രാഞ്ചിലും കുലകുലയായിട്ട് പൂക്കളും ഉണ്ടാവും കണ്ടോ. അതിലൊക്കെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പ്രൂൺ ചെയ്ത് നിർത്തുക. അപ്പോൾ ഇത് ഇനി പൂക്കൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇത് ഇവിടെയൊക്കെ വെച്ചിട്ട് പ്രൂൺ ചെയ്യുക. ഒരു 2 ഇഞ്ച് ഇട്ടിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഈ ഒരു 2 ഇഞ്ച് എന്ന് പറയുമ്പോൾ അതിൽ പിന്നെ ഓരോ ഒരു 3-4 ലീഫ് നോട്ട്സ് ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്നൊക്കെ പുതിയ ബ്രാഞ്ചസ് വരും. അപ്പോൾ ആ ബ്രാഞ്ചസ് കൂടുതൽ ഉണ്ടാവുമ്പോഴാണ് നിറയെ പൂക്കളായിട്ട് നിൽക്കുക. നമ്മളിതാ ഇതുപോലെ പ്രൂൺ ചെയ്യുമ്പോഴാണ് കണ്ടോ അതിലൊക്കെ ബ്രാഞ്ചസ് വന്നത്. ഇതൊക്കെ ഇപ്പോൾ ചെറിയ ചെടിയാണ്, അധികം പ്രായമൊന്നും ആവാത്ത ചെടികളാണ്. അപ്പോൾ ഇതൊക്കെ ഞാനിതാ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടാ പ്രൂൺ ചെയ്തത്. ഇങ്ങനെ പ്രൂൺ ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ബ്രാഞ്ചസ് ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ധാരാളം ബ്രാഞ്ചസ് വരിക. അപ്പോൾ അതിലൊക്കെ നിറയെ പൂക്കളും ഉണ്ടാവും. അപ്പോൾ നല്ല ഭംഗിയാവും കാണാൻ. ഇതൊക്കെ ഇപ്പോൾ ഞാൻ അടുത്ത് വാങ്ങിച്ചിട്ടുള്ള ചെടികളാണ്, ഡബിൾ പെറ്റൽസിൻ്റെ ആണ്. ഇതിൽ നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഉണ്ടാവുക കണ്ട. അപ്പോൾ ഞാനിതിവിടെ പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ ഇതുണ്ടല്ലേ, ഇതാ ഇവിടെ പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ ഇതിന് 2 ബ്രാഞ്ച് വന്ന്. ഇപ്പോൾ ഇത് വലുതായിട്ട് നമ്മൾ ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൽ നിന്ന് വീണ്ടും ബ്രാഞ്ചസ് വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. അതാ ഇതൊക്കെ ഡബിൾ പെറ്റൽസിലാണ്. ഇതൊക്കെ ഞാൻ പുതിയത് വാങ്ങിയ തൈകളായതുകൊണ്ട് അധികം പൂക്കളൊന്നും വരാറായിട്ടില്ല. അതിൻ്റെ ഒരു നല്ല ലൈറ്റായിട്ടുള്ള ഒരു ഡബിൾ പെറ്റൽസ് ഉണ്ടാവും, ലൈറ്റ് പിങ്കിലാണ് വരുന്നത് ഇത്. ഇതിൻ്റെ കാഡക്സ് എന്ന് പറഞ്ഞ ഭാഗമാണിത്. ഇതാണ് ഇതിൻ്റെ ഈ ചെടീൻ്റെ ഒരു പ്രത്യേക ഭംഗി കൊടുക്കുന്നത്. അപ്പോൾ ഈ കാഡക്സൊക്കെ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് ചെയ്യാം കണ്ടോ. അത് നല്ല ഭംഗിയിൽ ആയി വന്നിട്ടുണ്ട്. ഇതൊരു 10 വർഷം പഴക്കമുള്ള ചെടിയാണ്. ഇതൊക്കെ സിംഗിൾ പെറ്റലിൻ്റെ ചെടികളാണ് കേട്ടോ അന്നുണ്ടായിരുന്നത്. അന്ന് ഡബിൾ പെറ്റൽസിൻ്റെ ചെടികളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴാണ് ഡബിൾ പെറ്റൽസൊക്കെ വരാൻ തുടങ്ങിയത് കണ്ടാ. ഇതിൻ്റെ കാഡക്സൊക്കെ നല്ല ഭംഗിയുള്ള ഒരു പ്രത്യേക ഷേപ്പിലൊക്കെ ആയി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. ആ ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. ഇതുപോലെ നല്ല നല്ല വീഡിയോകളായിട്ട് ഇനി ഞങ്ങൾ വരുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. ബൈ ബൈ.